ചാനൽ. അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗിൽ ആദ്യമായി പരിചയപ്പെടുത്തേണ്ടത് ഞങ്ങൾ സഞ്ചരിച്ച വാഹനത്തെയാണ്. വാഹനത്തിൻ്റെ പേര് ഗോഡ്സില്ല എന്നാണ്. ഗോഡ്സില്ലയുടെ ആ വരവൊന്ന് കണ്ടു നോക്കിക്കേ. ഈ വാഹനത്തിലെ യാത്ര ഞങ്ങൾക്ക് വളരെയധികം കംഫർട്ടായിരുന്നു. ഡ്രൈവർ വളരെ ശ്രദ്ധാപൂർവമാണ് വണ്ടി ഓടിച്ചിരുന്നത്. രാവിലത്തെ ആരാധനയിൽ ഞങ്ങളുടെ പള്ളിയിലെ അച്ഛൻ ഒരു മെസ്സേജ് തരികയാണ്. ഞങ്ങൾ പ്രാർത്ഥിച്ചതിനു ശേഷമാണ് യാത്ര അന്ന് പുറപ്പെടുന്നത്. ടൂർ കൺവീനറായ മിസ്റ്റർ ആനന്ദ് നിർദ്ദേശങ്ങൾ നൽകുകയാണ്. ഇവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. YMCA തൃശ്ശൂർ. എല്ലാവരും തയ്യാറായി നിൽക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ആരംഭിക്കും. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തൃശ്ശൂർ നഗരത്തിൽ ഒരു ഫോട്ടോഷൂട്ട്. 42 പേരാണ് ഞങ്ങളുടെ സംഘത്തിലുള്ളത്. തൃശ്ശൂർ കല്യാൺ സിൽക്സിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങളുടെ ചെറിയൊരു ഫോട്ടോഷൂട്ട്. ബ്രേക്ക്ഫാസ്റ്റിനായി റെസ്റ്റോറൻറ്റിലാണ്. പൂരി മസാലയും ഗീ റോസ്റ്റുമാണ് ഓർഡർ ചെയ്തത്. ഈ ദിവസത്തെ ആദ്യ സന്ദർശനം തൃശ്ശൂർ ബൈബിൾ ടവറാണ്. ബൈബിൾ ടവറിൽ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അവിടെയുള്ള ഷോപ്പിൽ വിൽപ്പനയ്ക്ക് വെച്ചിരുന്ന പെയിൻറ്റിങ്സ് ആണിത്.
പാലയൂരിലെ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പള്ളിയാണ് ഞങ്ങൾ സന്ദർശിച്ചത്. 2000 വർഷത്തോളം പഴക്കമുള്ള കാലഘട്ടത്തിൽ മാർ തോമാസ് ശ്ലീഹ സ്ഥാപിച്ച 7 പള്ളികളിൽ ഒന്നാണിത്. തളിയക്കുളം എന്നറിയപ്പെടുന്ന ഈ കുളത്തിലാണ് വിശുദ്ധ തോമാസ് ശ്ലീഹ പൂർവികർക്ക് മാമോദീസ നൽകിയത്. മാമോദീസ നൽകുന്നതിൻ്റെ ശില്പമാണ് ഈ കാണുന്നത്. അടുത്ത ഗുരുവായൂർ ലക്ഷ്യമാക്കിയാണ് ഞങ്ങളുടെ യാത്ര. ഞങ്ങൾ ഗുരുവായൂരുള്ള ആനക്കോട്ടയിലെത്തിയിരിക്കുന്നു. ക്യാപ്റ്റനായ മിസ്റ്റർ സന്ദീപിൻ്റെ വീടും ഞങ്ങൾ സന്ദർശിച്ചിരുന്നു. സന്ദീപിൻ്റെ ബർത്ത്ഡേ ആഘോഷ ചിത്രങ്ങളാണിത്. സന്ദീപിൻ്റെ വീട്ടിൽ നിന്നും ഉച്ചഭക്ഷണത്തിനു ശേഷം ആതിരപ്പള്ളി ലക്ഷ്യമാക്കിയാണ് ഞങ്ങളുടെ യാത്ര. പോകുന്ന വഴിയിൽ ഒരു എണ്ണപ്പനത്തോട്ടമുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയാണിത്. അങ്ങനെ ഞങ്ങൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. സമയം 5 മണി കഴിഞ്ഞതിനാൽ വനത്തിനുള്ളിലേക്ക് കയറാനുള്ള ടിക്കറ്റ് ഞങ്ങൾക്ക് ലഭിച്ചില്ല. മനോഹരമായ ആ കാഴ്ച ദൂരെ നിന്ന് കാണാനേ ഞങ്ങൾക്ക് കഴിഞ്ഞുള്ളൂ. അവിടെ കണ്ട ചില രസകരമായ കാഴ്ചകളാണിത്. ഈ കുരങ്ങ് ഐസ്ക്രീമാണ് കഴിക്കുന്നത്. റോഡിൻ്റെ നടുവിൽ കരിക്കുമായി മൽപ്പിടുത്തത്തിലാണ് വേറൊരു കുരങ്ങ്. കരിക്ക് കഴിക്കുന്നതിൻ്റെ തിരക്കിലാണ് പുള്ളി.
ഒരു കണ്ണാടി പരീക്ഷിക്കുകയാണ് റിയ. അങ്ങനെ ആതിരപ്പള്ളിയിൽ നിന്ന് ഞങ്ങൾ വിട പറയുകയാണ്. ഇന്നത്തെ വ്ലോഗ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.